ഇല്ലില്ല പാടത്ത് ഇല്ലില്ല പാടത്ത് കൊമ്പുകളായിരുന്നു. ഇല്ലില്ല പാടത്ത് കൊമ്പുകളായിരുന്നു. തേൻ വരിക്ക ചക്ക പോലെ, തേൻ വരിക്ക ചക്ക പോലെ വെട്ടി വെട്ടി തുണ്ടമാക്കി. ആവശ്യം പോലെ തിന്നു കഴിച്ചു വയറും വീർത്തു. ഇല്ലില്ല പാടത്ത് വരമ്പത്ത് കോരപ്പൻ ചേട്ടൻ വരമ്പ് വെച്ചു. കോരപ്പൻ ചേട്ടനും വരമ്പ് വെച്ചു. മടങ്ങി വരുമ്പോൾ 12 മണിയായി. മടങ്ങി വരുമ്പോൾ അപ്പുറത്തെ പറമ്പിൽ നിൽക്കുന്ന വരിക്ക ചക്ക വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോ വിശപ്പ് മാറ്റാൻ അത് മതിയായിരുന്നു. അന്നത്തെ കാലത്ത് തമ്പുരാക്കളുടെ പാടം പണിയാൻ പോയപ്പോൾ അന്നത്തെ കൊച്ചു കൂലിയാണ് കിട്ടുന്നത്. കോരപ്പനും കേളപ്പനും വാസു പോലുള്ള മറ്റൊരു ജീവിതമായി കഴിയുന്ന, വഴിമുട്ടി കഴിയുന്ന പ്രാണൻ സഹിച്ചു നിന്ന്. തമ്പ്രാളിൻ കണ്ടപ്പോൾ കഴുത്തിലല്ല അരയിൽ കെട്ടി തോർത്തുകൊണ്ട് തൊഴുതുമറിഞ്ഞു. അവരെ ഇമ്പ്രാട്ടീന്ന് വിളിച്ചു നടക്കുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആമ്പിള്ളേരും പെമ്പിള്ളേരും പഷ്കാരിയായി. അവരെ കണ്ടപ്പോൾ അവരെ കാട്ടേലും നല്ല ഗമയാണ് ഇപ്പോഴത്തെ പെമ്പിള്ളേരെ ചന്തി കൂലിക്ക് നടക്കുന്നത്. ഇപ്പോഴത്തെ പെമ്പിള്ളേരെ പോലെ ഒരു ഹീലുള്ള ചെരുപ്പമിട്ട് കുണ്ടി കുലുക്കി ഒരു കൂളിംഗ് ഗ്ലാസ് കണ്ണാടിയും വെച്ച് ടെപ്പോ എന്ന് നടക്കുന്നൊരു കാലമാണ് ഇപ്പോഴത്തെ പിള്ളേര്. ഏനസും കഞ്ചാവും ബ്രൗഷൂരും MDMഉം കഴിച്ചു നടക്കുന്നൊരു കാലമല്ലേ. അങ്ങനെ മണ്ണാൻ തൊടിയിൽ പോയി അവിടെ നിന്ന് ഏനസും കഞ്ചാവും ബൗഷൂറും MDMഉം മിഠായികളും കഴിച്ച് അവരെ ലഹരി സുഖിക്കുന്നതും പോലെ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്ന കാലത്ത് വയറ്റിലും വയറും വീർപ്പിച്ച് വന്ന് നിൽക്കുന്ന മുടന്തൻ പെണ്ണുങ്ങളെ പോലെ അങ്ങനെ ഞാറ്റുവേല ചന്തയെ പോലെ ഊരനായി തഴുകി നടന്നു, തെണ്ടിപ്പറയ്ക്ക് നടന്ന് വൈകുന്നേരം അന്തിക്കൂട്ടിൽ കയറിയപ്പോൾ അമ്മയെയും അച്ഛനെയും മെക്കെട്ട് കയറാൻ ഇപ്പോഴത്തെ പിള്ളേര് വളർന്നു പോയി. ചുണ്ടിയും വൈരാഗിയും പൈസ കൊടുത്തില്ലെങ്കിൽ അവരെ കൊന്നുകളഞ്ഞ് പൈസ തട്ടിപ്പറച്ച് കൊണ്ടുപോയി തൂർത്തടിക്കുന്ന ചെലവിനെ പോലെ അങ്ങനത്തെ മക്കളാണ്. ഓപ്പറേഷൻ തുഫാനെ പോലെ നടക്കുന്ന ഒരു കാലമല്ലേ ഇപ്പോൾ. ഓപ്പറേഷൻ തുഫാനെ പോലെയല്ലേ കാലം നടക്കുന്നത് പോലെ കരുണാമയനായി തമ്പുരാൻ്റെ പോലെ മുന്നിൽ നടന്നൊരു ദൈവത്തിനെ വിളിക്കാൻ പറ്റുന്നില്ലല്ലോ. പൊന്നൊരുക്കുന്നോടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യം, പൊന്നൊരുക്കുന്നോടത്തെന്ത് പൂച്ചയ്ക്കെന്തു കാര്യം.
തന്നാലായതുപോലെ ചട്ടിക്ക് നേരത്തിന് എണ്ണം കൊടുക്കാൻ പിള്ളേർ റെഡിയായി വന്നിരിക്കുമ്പോൾ എന്തേടി മൂദേവി ചോറ് വിളമ്പാത്തത്, എന്തുട്ടണ്ടി ഇന്ന് കറി? അങ്ങനെ ഇരിക്കുന്ന കവിത പാരായണം പോലെ ഞങ്ങൾ ചൊലിക്കുന്നു നിങ്ങളുടെ അന്നം മുടക്കിയല്ലേ DYFക്കാർ കൊടുക്കുന്ന ചോറിന് കരുണാകരൻ്റെ മോൻ സുധാകരൻ അന്നം മുടക്കിയല്ലേ ഞങ്ങൾ. മറ്റൊരു ചോദ്യത്തിൻ്റെ പോലെ മൻഗണമായൊരു വന്നു നിന്നുടെ ചന്ദന വിഷമുള്ള മണമുള്ള കാറ്റിൻ്റെ ഈണമയൂരമായി. ആയിരമായിര സ്വപ്നങ്ങൾ വിടരുന്ന പൂമനമിന്നിനു ഭാര്യ. ആയിരമായിര സ്വപ്നത്തിൽ നിലകാല സുന്ദരിയായി ഭാര്യ. ആമോദത്തിൻ നിന്റെ ഉടുക്കാനില്ല കീറിപ്പറഞ്ഞ വസ്ത്രത്തിൻ തുന്നിക്കൂട്ടിയിടുന്നൊരു കാലമുണ്ടായിരുന്നു. എടുക്കാനും മാറിയുടുക്കാനും മാറുമറിക്കാനും തുന്നിക്കൂട്ടിയ ഒരു കാലമുണ്ടായിരുന്നു നിന്നും. ഇപ്പേളത്തെ പെമ്പെള്ളേരെ വേഷവിധാനം കണ്ടു. ഇപ്പേളത്തെ പെമ്പെള്ളേരെ വേഷവിധാനം കണ്ടു. മുട്ടിനെ പോലത്തൊരു സോക്സും കുപ്പായം, എല്ലാ ഭാഗം കാണിച്ച് നടക്കുന്നൊരു കുപ്പായം. ഇപ്പം സ്റ്റൈല് മന്നാനല്ലേ ഇപ്പോഴത്തെ പിള്ളേര്. അന്നത്തെ കാലത്ത് പെണ്ണുങ്ങളൊന്നും മാറുമറിക്കാൻ നടക്കുമ്പോൾ ഇപ്പോഴത്തെ പെണ്ണുങ്ങളല്ലേ മുട്ടിച്ചെരുപ്പിട്ട് സോക്സും ധരിച്ച് സ്റ്റൈലും കാട്ടി ഫ്രണ്ടേജും കാണിച്ച് ഗ്ലാമർ താരം പോലെ ലിപ്റ്റിക്കും തേച്ച് അങ്ങനെ നടക്കുന്നൊരു കാലമുണ്ടായിപ്പോ. ബാബന സ്തുതിയാണു നിങ്ങൾ. ബാബന സ്തുതിയായിരുന്നു നിങ്ങൾ. അന്നത്തെ പെണ്ണുങ്ങൾ ഒരു നേരത്തെ ആഹാരം കഴിക്കാനും ഇമ്പ്രാളരുത്ത് പോയി നെല്ലുമണികൾ മേടിച്ച് കുത്തിവെച്ച് മംഗലത്തിൽ വെച്ച് ചോറുണ്ടാക്കി കൊടുക്കുമ്പോൾ പട്ടിണിയും പരവുമായിരുന്നു. അന്നത്തെ കാലത്ത് കപ്പയും ചേമ്പും ചേനയും വേവിച്ച് തിന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പേളത്തെ പെമ്പെള്ളേരെ വേഷവിധാരം. ഇപ്പേളത്തെ പെമ്പെള്ളേരെ വേഷവിധാരം. ഇപ്പേളത്തെ ആമ്പെള്ളേരെ പോക്കറ്റിൽ കുത്തി പൈസ വെച്ചു. ബീറും പൈൻറ്റും മേടിച്ച് നടന്നു, കറങ്ങി നടന്നു. അങ്ങനെ നടക്കുമ്പോൾ പോലീസുകാരും പിടിച്ചു. അതൊരു പെറ്റിയായി. തലമുറ സ്വന്തം വീട്ടിൽ നിന്ന് പണമെടുത്ത് തൂർത്തടിക്കും. നാത്തൂൻ പോര് നടത്തും പെണ്ണുങ്ങൾ. എവിടെയില്ലാത്ത നാത്തൂൻ പോര് നടത്തും പെണ്ണുങ്ങൾ. കാഞ്ചനമാലയുടെ പോലെ പൊട്ടി തെറിക്കുന്നു നാത്തൂന്മാര്. ഏഷ്ണി കൂട്ടാൻ അപ്പുറത്തെ പെണ്ണുങ്ങൾ ഏഷ്ണി കൂട്ടി കൊടുക്കാൻ. സ്വന്തം വീട്ടിലെ പ്രശ്നം തീർക്കാനല്ല, അപ്പുറത്തെ വീട്ടിലെ പെണ്ണുങ്ങളോട് ഏഷ്ണി കൂട്ടി കൊടുക്കാൻ. സ്വന്തം കാര്യം നോക്കില്ല അപ്പുറത്തെ പെണ്ണുങ്ങൾ. ഏഷ്ണിയായി നടന്നു.
വിധിയെ പോലെ നടക്കുന്നില്ല. ആമരപ്പൂത്തണലിൻ്റെ വാകച്ചോട്ടിൽ നടന്നൊരു പുണ്യാകക്കടല് ആക പൂമരച്ചോട്ടിലൊന്ന് പുണ്യാകക്കടല് സ്വാമിക്ക് പമ്പയൊരുക്കി സ്വാമിക്ക് പമ്പയൊരുക്കി പുണ്യാകക്കടല് കേളുവും മന്ത്രവുമായി ജപിച്ചിടതെന്തിന് പരിഭവമല്ലേ തഴുകിടുന്നു നീ എൻ്റെ സന്നിധാനത്തിൽ നിർവൃതിയാലേ കണ്ടുമയങ്ങി മൗനകുലിയായി ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ തേച്ചുമിനിക്കി ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ ആണുങ്ങളൊന്ന് തേച്ചുമിനിക്കി വേറെ കണ്ടപ്പോൾ വേറെ വഴിക്ക് തിരിഞ്ഞു. ഇപ്പോഴത്തെ പെൺപിള്ളേരെ കണ്ടപ്പോൾ ആണുങ്ങളൊന്ന് തേച്ചുമിനിക്കി തേപ്പ് പെട്ടി പോലെയാക്കി. ഇന്നത്തെ പെൺപിള്ളേരെ കണ്ടപ്പോൾ ആണുങ്ങളൊന്ന് തേച്ചുമിനിക്കി അടുത്ത സ്റ്റൈലിനെ കണ്ടപ്പോൾ അതിനെ കൂടെ പോയി. ഇത്ര നാൾ പ്രേമിച്ച് നടന്നു. ഇത്ര നാൾ പ്രേമിച്ച് നടന്നപ്പോൾ പുതിയൊരു തീന് കിട്ടിയപ്പോൾ അതിൻ്റെ പിന്നാലെയായി. അതാണ് കഞ്ചാവും കിഞ്ചാവും കൂടി അടിച്ചാൽ ലഹരിമത്ത് പിടിച്ചു നടന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പെമ്പിള്ളേര് ഡിസ്കോ ഡാൻസും സ്മോളടിയും ഡിസ്കോ ഡാൻസും മോളടിയും ആയിരമായിരം ഋതുക്കളെ പോലെ ആയിരമായിരം ഋതുക്കളെ പോലെ തഴുകി നിന്നൊരു നിൻ മേഘങ്ങളായി വാചാലമായി നിൻ ദൈവങ്ങളെ നിന്നിച്ചുണർത്തുന്നു ഗീതാഞ്ജലിയായി മരുമന്തിരു നീലകളെ ജാതിത്തോട്ടം പോലെ പറന്നു നടന്നൊരു ലഹരിക്ക് മത്തു പിടിച്ചപ്പോൾ കറങ്ങി നടന്നൊരു പുല്ലാങ്കുഴലൂതി തഴുകി മറിഞ്ഞൊരു കാനനവാസനമിന്ദ്രമുണർത്തി വരമുല്ലക്കാവിലുണർന്നു ദേവിയായി വന്നുണർത്തുന്നു പല്ലവിനാഥമയൂരമേ പല്ലവിനാഥമയൂരമേ ചാട്ടുളമുന കൊണ്ട് കരയുന്ന കൈക്കോട്ടിൻ്റെ താളമേളങ്ങളായി ശ്രുതി പാടുകയായി കാരുന്തനവാസനെ ഉണരുകയായി നിൻ മരമദരത്തിൻ്റെ വ്യതിയാലേ തൊഴുതു മറഞ്ഞൊരു പൂങ്കിനാവിൻ്റെ താരകമണ്ണിൻ വ്യതിയാലേ നീലനിലാവത്ത് ശരണം വിളിച്ചുണർത്തുന്ന പല്ലവിനാഥമയൂരമേ പീരും തളകനും കീറത്തിനെഴുതുമറിഞ്ഞു നിൻ സാഗരവീതികൾ പാടിയുണർത്തുന്ന പല്ലവിനാഥമയൂരമേ സ്വാഗതം. ആലംബഗീതമായി ഉണരുകയായി പഞ്ചാക്ഷരത്തിലെ
ഗീതന് തുണർത്തുന്നു പല്ലവി ഗീതവുമായി.